എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മറൈൻ ഡ്രൈവിലാണ്. അപ്പോൾ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം മലയാള മനോരമയുടെ മെഷീനറി ആൻഡ് ട്രേഡ് എക്സ്പോ എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുന്നുണ്ട്. അതായത് നമുക്ക് പുതിയ ഐഡിയകളും പുതിയ മെഷീനറികളൊക്കെ പരിചയപ്പെടാൻ വേണ്ടിയുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഒരുപാട് ആളുകളാണ് ദിനംപ്രതി ഇത് കാണാൻ വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ദിനംപ്രതി ഇവിടെ എത്തുന്നുണ്ട്. അത്രയും വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നേക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ 18 തീയതി വരെ ഉള്ളൂ. അതായത് ഇന്ന് 17 തീയതിയാണ്, നാളെ വരെ ഉള്ളൂ. അപ്പോൾ ഇത് കാണാത്തവർ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നും ഇതിൽ നിങ്ങൾക്ക് വീട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയുണ്ടെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് എങ്ങനെ കോൺടാക്ട് ചെയ്യാമെന്നും ആരെ കോൺടാക്ട് ചെയ്താൽ അത് കിട്ടുമെന്നുള്ള ഫുൾ ഡീറ്റെയിൽ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് അകത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ എക്സ്പോ കാണാൻ വേണ്ടി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ എൻട്രൻസിൽ തന്നെ ഒരു രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ. ഫ്രീ രജിസ്ട്രേഷൻ ആണ്. നമ്മുടെ പേരും മൊബൈൽ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കയറാം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു QR കോഡ് സ്കാനർ ഉണ്ട്. അതിൽ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്തിട്ടും കയറാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞ QR കോഡ് സ്കാനർ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് ടിക്കറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ നല്ല ക്രൗഡാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഓരോ ക്യാബിൻ കേസ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോരോ വർക്കുകളും ഓരോ മെഷീനറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ കാണുന്നത് ഒരുപാട് ഫുഡ് ഐറ്റംസ് ഇവിടെ ഫ്രീസറിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് ഇവിടുത്തെ ആളുകളോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ ഫ്രോസൺ ഫുഡിന്റെ ഔട്ട്ലെറ്റ് ആണ്. കേരളത്തിലുടനീളം 100 ഔട്ട്ലെറ്റുകളാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നോൺ വെജ്, വെജ് ഫുഡ് ഐറ്റങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. മീറ്റ് ഐറ്റങ്ങളുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട് പൾപ്പുകളുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്റ്റും ഉൾപ്പെടുത്തിയിട്ടുള്ള ഫ്രോസൺ സൂപ്പർ മാർക്കറ്റാണ്. 200ഓളം പ്രൊഡക്റ്റുകളാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടാവുക. 250 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള റൂം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 15 ലക്ഷം രൂപ മുടക്കിയാൽ കൃത്യമായിട്ട് നല്ലൊരു ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മാർക്കറ്റിംഗ് അതുപോലെ തന്നെ ഇതിന്റെ ബിസിനസ് സാധ്യതകളെല്ലാം നമ്മൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്ന രീതിയിലെല്ലാം കമ്പനിയുടെ സപ്പോർട്ട് ഇതിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ആ രീതിയിലാണ് നമ്മൾ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പുതിയൊരു ബിസിനസിനെ പറ്റി ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു ബിസിനസ് അവസരമാണ് കാൻട്രി ഫ്രോസൺ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബിസിനസ് സാധ്യത എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല, ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം ഒരുപാട് ആളുകൾ ഇവർ പറയുന്നത് ശ്രദ്ധിച്ച് ഇവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 15 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് സംരംഭകനാകാം എന്നുള്ള കാര്യങ്ങൾ. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇവരോട് തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. അവരുടെ കോൺടാക്റ്റുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഇതോടൊപ്പം തന്നെ വെക്കുന്നുണ്ട്. അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവരോട് നേരിട്ട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങളൊരു ബിസിനസ് ആശയം തേടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് ആപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് മുൻപോട്ട് പോകാം. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് കാര്യങ്ങൾ എക്സ്പോയിൽ കാണാനുണ്ട്. അപ്പോൾ ഞാൻ 1 by 1 ആയിട്ട് ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇതാണ്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നീട് നമ്മൾ ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോൾ കണ്ടത് ഒരു 3D ഡിസൈനിങ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഓരോരോ നല്ല വർക്കിലൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഇത് എന്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. മൈക്രോവില്ലേജ് ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ ആണ്. ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കളമശ്ശേരി കിൻഫ്രാക്ടർ പാർക്കിലാണ്. അപ്പോൾ ഞങ്ങളവിടെ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഹാർഡ്വെയർ സ്റ്റാർട്ടപ്സിനെ ഇൻക്യുബേറ്റ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സാണ് ചെയ്യുന്നത്. അതിൽ ആ ഇൻക്യുബേറ്റഡ് സ്റ്റാർട്ടപ്സിന് അവിടെ ഇൻഹൗസ് ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈക്ക് പ്രോട്ടോടൈപ്പിംഗ് ഫെസിലിറ്റീസ്, മാസ് പ്രൊഡക്ഷൻ ഫെസിലിറ്റീസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ മെയിനായിട്ട് 3 ഇൻഡസ്ട്രിയൽ മെഷീൻസ് ആണ് മൈക്രോവില്ലേജിലുള്ളത്. ഒന്ന് ഇൻഡസ്ട്രിയൽ 3D പ്രിന്റർ HP 4200 MJF 3D പ്രിന്റർ ആണ്. ദെൻ മെറ്റൽ ഫാബ്രിക്കേഷൻ വേണ്ടിയിട്ടുള്ള 3 ആക്സിസ് വെർട്ടിക്കൽ മില്ലിംഗ് മെഷീൻ ഉണ്ട്. Then SMT assembly line ഉണ്ട് for the assembling of the SMT components. ഈ 3 ഇൻഡസ്ട്രിയൽ മെഷീൻസ് ആണ് ഉള്ളത്. ഇതല്ലാതെ തന്നെ സം ലേസർ കട്ടേഴ്സ്, then ഡെസ്ക്ടോപ്പ് മില്ലിംഗ് മെഷീൻസ്, വിനൈൽ പ്രിന്റേഴ്സ്, PCB മില്ലിംഗ് എക്യുപ്മെന്റ്, അങ്ങനെ കുറെ ഫാബ്രിക്കേഷൻ പ്രോട്ടോടൈപ്പിംഗ് മെഷീൻസും അതിനുള്ള സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് മേക്കർവില്ലേജിന്റെ സർവീസ് ആയിട്ട് നമ്മൾ ആസ് എ ഫെസിലിറ്റീസ് എന്ന രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. മൈക്രോവില്ലേജിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർക്കായിട്ട് ഇവരുടെ കോൺടാക്റ്റുള്ള നമ്പറും കാര്യങ്ങളെല്ലാം ഇവിടെയും വെക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എക്സ്പോയിലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ പുറകെ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ബാക്കിയുള്ള വീഡിയോകൾ പുറകെ കാണുക കേട്ടോ.